എല്ലാവർക്കും ബീങ്ങിന്റെ നിങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഷേക്ക് ആണ്, ആ ഷേക്ക് ഉണ്ടാക്കുന്നത് ഞാനാണ്. പാലുമായിട്ട് ആഡ് ചെയ്ത് മിക്സിയിലൂടെ അടിക്കാൻ പോവാണ്. അപ്പൊ അതിന് പ്രത്യേകത കൂടി വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോ ഞാൻ അങ്ങനെ ഫ്രീക്വന്റ്ലി അങ്ങനെ കിച്ചണിൽ കയറുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങൾക്ക് വേണ്ട സ്പെഷ്യൽ ഒരു ഷേക്ക് ആണ് ഉണ്ടാക്കുന്നത്. ഈ ഷേക്കിന്റെ പേരാണ് അവൽ മിൽക്ക് ഷേക്ക്. ഞാൻ തൊലി കളഞ്ഞ് മൂന്ന് പൂവമ്പഴാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര നമ്മൾ ആഡ് ചെയ്യണം. ഞാൻ കുറച്ച് പഞ്ചസാര പ്രിയനായതുകൊണ്ട് ഞാൻ മൂന്ന് നാല് പഴത്തിന് ഓൾറെഡി ഉള്ളതുകൊണ്ട് ഓൾറെഡി മധുരം കാണും. അപ്പോൾ ഓൾറെഡി ഞാനൊരു 5 സ്പൂൺ പഴം, അല്ല 5 ടീസ്പൂൺ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി അത് ഞാൻ സ്മാഷ് ചെയ്യാണ്. എന്നെ ഇന്ന് പൂവമ്പഴായതുകൊണ്ട് സ്മാഷ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്. അപ്പോ നമ്മളിപ്പോ ഇതിനെ സ്മാഷ് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ സ്മാഷ് ചെയ്ത സാധനം നമ്മൾ ഇങ്ങനെ തന്നെ വെക്കത്തുള്ളൂ. ബൂസ്റ്റും പാലും കൂടി നമ്മള് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്യും. ഇത് കട്ടപ്പാലാണിത്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇത് മിക്സിയിലിട്ട് ഇനി ജസ്റ്റ് ഒന്ന് ബൂസ്റ്റ് ഇട്ട് ജസ്റ്റ് ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാൻ പോവാണ്. ബൂസ്റ്റ് 1 ലിറ്റർ പാലിന് 2 ടീസ്പൂൺ ബൂസ്റ്റ് ആണ് ഇടുന്നത്. അപ്പൊ ഓൾറെഡി നമ്മൾ മൂന്ന് പഴം ഇട്ടിരിക്കുന്നത്. അപ്പൊ 1.5 പഴം വെച്ചിട്ട് 2 ഗ്ലാസിലേക്ക് നമ്മൾ മിക്സ് ചെയ്യാണ്, ആഡ് ചെയ്യാണ്. ഇടാൻ പോകുന്ന പീനട്ടാണ്. പീനട്ട് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മൾ മുഴുവനോട് പീനട്ട് വാങ്ങിച്ചിട്ട് നമ്മളിവിടെ നിന്ന് വറുത്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്രഷ് ചെയ്ത് എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ക്രഷ് ചെയ്തിട്ടിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇതിപ്പോ നമ്മൾ അവലാണ്, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്തിരിക്കുന്ന അവലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നെക്സ്റ്റ് നമ്മൾ ഈ ഇതിലേക്ക് നെക്സ്റ്റ് ലെയർ ഓഫ് അവൽ മിൽക്ക് നെക്സ്റ്റ് ലെയറിലേക്ക് നമ്മളിത് ഫില്ല് ചെയ്യണം. അതുപോലെ അവലിൽ 2 ടൈപ്പ് ഓഫ് അവൽസ് ഉണ്ട്. ബ്രൗൺ അവലുണ്ട്, വൈറ്റ് അവലുണ്ട്. പക്ഷെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് വൈറ്റ് അവലാണ് നമുക്ക് കിട്ടിയത്. വൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അവൽ ഓൾറെഡി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യൂസ് അടിച്ചു വെച്ചിരിക്കുന്ന മിക്സറിനാണ് നമ്മൾ ഇനി ആഡ് ചെയ്യാൻ പോകുന്നത്. അവൽ മിൽക്കിനെ ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ബദാമാണ്. അപ്പൊ ഞാനത് ആഡ് ചെയ്യണം. നമുക്ക് പല സാമ്പുകൾ യൂസ് ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ട്യൂട്ടി ഫ്രൂട്ടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബിസ്ക്കറ്റ്സ് യൂസ് ചെയ്യാം. അത് ക്രഷ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ഇതിന് മേലെ ഇടാം. നമ്മൾ യൂസ് ചെയ്യുന്നത് ബദാമാണ്. അവൽ മിൽക്ക് റെഡി ആയപ്പോൾ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇത് ഓൾറെഡി എല്ലാം ശരിക്കും പറഞ്ഞാൽ എല്ലാ ഇതും മിക്സ് ചെയ്ത് കഴിക്കുകയാണ് ഇതിന് ചെയ്യേണ്ടത്. അങ്ങനെയാണ്. താഴെ നമുക്ക് പഴം പീനട്ട് എല്ലാം കിടക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിച്ചാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മളെല്ലാം മിക്സ് ചെയ്തു. ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഇസയ്ക്ക് എങ്ങനെയുണ്ടത്? ഇഷ്ടായില്ലേ? അപ്പ പരാജയപ്പെട്ടു. തണുപ്പുണ്ട്, മധുരണ്ട്, പഴുണ്ട്, പീനട്ടുണ്ട്. ഇഷ്ടായില്ല?
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇനി ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസ് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ ബൈ. പാലുമായിട്ട് ആഡ് ചെയ്ത് മിക്സിയിൽ ഇട്ട് അടിക്കാൻ പോവാണ്. ഇത് ആഡ് ചെയ്യില്ല, ഇത് ആഡ് ചെയ്യില്ലേ. സെപ്പറേറ്റ് ബൂസ്റ്റ് ഇട്ട് ആഡ് ചെയ്യും, അത്രേ ഉള്ളൂ. ആണോ?